നമസ്കാരം. മലയാള വാർത്തയിലേക്ക് സ്വാഗതം. ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. പള്ളിത്തോട് കേന്ദ്രീകരിച്ച് നമുക്കറിയാം കോവിഡ് വ്യാപനം രൂക്ഷമായി നിൽക്കുകയാണ്. അവിടെ എല്ലായിടത്തും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ മാത്രമല്ല കേരളത്തിൽ പലയിടങ്ങളിലും കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ലോക്ക്ഡൗൺ കടുപ്പിച്ചതോടുകൂടി പല വീടുകളും പട്ടിണിയിലായി എന്നുള്ള വസ്തുത അവിടെയുള്ള നാട്ടുകാർ അല്ലെങ്കിൽ എല്ലാവരും മറന്നു പോകുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലൊരു സംഭവം ഇവിടെയും ഉണ്ടായിരിക്കുകയാണ്. വീടിനടുത്തുള്ളവർ എന്തെങ്കിലും കഴിച്ചോ എന്ന് പോലും തിരക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യം അറിഞ്ഞാലോ അവരെ ഒന്ന് കെയർ ചെയ്യാനോ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ അധികൃതരോട് ആവശ്യപ്പെടാനോ ആരും മുതിരുന്നില്ല എന്നുള്ളതിനൊരു ഉദാഹരണം കൂടിയാണ് ഈ ഒരു സംഭവം. പല വീടുകളുടെയും അവസ്ഥ അങ്ങനെയാണെങ്കിൽ കൂടി ഇടപെടലുകൾ വളരെ ചുരുക്കമാണ്. നാട്ടുകാർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ഇടപെടാൻ വളരെ മടിയാണ്. കൊറോണ വൈറസ് ബാധിക്കുമോ എന്നുള്ള ഒരു പേടി. സ്വന്തം കാര്യത്തിൽ അങ്ങനെ ഇല്ല എങ്കിൽ കൂടി സ്വന്തം ആവശ്യത്തിൽ ഒരു കൊറോണയും ഭയപ്പെടാതെ പുറത്തിറങ്ങി നടക്കുമെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തിൽ വരുമ്പോൾ എല്ലാവർക്കും വളരെ ഭയമാണ്. അത് സൂചിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ലോക്ക്ഡൗൺ ലംഘിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി യുവാവിനെ പിടികൂടുകയാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് പോലീസ് എത്തി യുവാവിനെ പിടികൂടുന്നത്. കണ്ട് കാര്യം കണ്ടറിഞ്ഞപ്പോൾ പോലീസ് തന്നെ കരഞ്ഞു പോയി എന്നുള്ളതാണ്. ആ സംഭവം ഇങ്ങനെയാണ്. പള്ളിത്തോട്ടിലെ യുവാവായ മത്സ്യത്തൊഴിലാളി വ്യാഴാഴ്ച രാവിലെ പൊന്തുവള്ളത്തിൽ മത്സ്യബന്ധനത്തിന് പോയി. കണ്ടെയ്ൻമെൻറ്റ് സോൺ എന്ന നിലയിൽ വന്നതോടുകൂടി തീരപ്രദേശത്ത് മത്സ്യബന്ധനം വിൽപ്പനയുമൊക്കെ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്ന അവസ്ഥയാണ്. മത്സ്യബന്ധനം നടത്തുന്നത് കണ്ട നാട്ടുകാർ ആരോഗ്യ പ്രവർത്തകരെയും പോലീസിനെയും കാര്യമറിയിച്ചു. ഇത്തരത്തിലൊരു യുവാവ് ലോക്ക്ഡൗണൊക്കെ ലംഘിച്ചുകൊണ്ട് മത്സ്യബന്ധനം നടത്തുന്നുണ്ട്, വന്നവനെ പിടികൂടണം, ഞങ്ങൾക്കെല്ലാവർക്കും കൊറോണ വരും അവരിങ്ങനെ പുറത്തിറങ്ങി നടന്നാലെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിലും ആരോഗ്യവകുപ്പിലും പരാതിയുമായി എത്തുകയായി. പോലീസ് ഉടൻ തന്നെ എത്തി യുവാവിനെ പിടികൂടി. അപ്പോഴാണ് ആ അവസ്ഥ പോലീസിന് മനസ്സിലാകുന്നത്. പോലീസ് അക്ഷരാർത്ഥത്തിൽ കരഞ്ഞുപോയി. ആ യുവാവിൻ്റെ വിശദീകരണം കേട്ട് നെഞ്ചു പൊട്ടിയാണ് പോലീസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അറസ്റ്റൊന്നും ചെയ്തില്ല. ഏറെ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് പോലീസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. കഴിക്കാൻ ആഹാരമില്ല. മീനെങ്കിലും കഴിച്ച് വിശപ്പടക്കാൻ വേണ്ടിയായിരുന്നു ആ കുടുംബത്തിലെ അത്താണിയായ യുവാവ് വള്ളവും എടുത്തുകൊണ്ട് മത്സ്യബന്ധനത്തിനായി ഇറങ്ങിയത്. 5 പൈസ കയ്യിലില്ല. ആരോഗ്യം വളരെ മോശമായ ഒരു കുഞ്ഞുണ്ട് വീട്ടിൽ. കുഞ്ഞിന് മരുന്ന് വാങ്ങാൻ 5 പൈസ ഇല്ല. വീട്ടിലേക്ക് ഭക്ഷണം വാങ്ങാൻ പോലും കയ്യിൽ 5 പൈസ ഇല്ല. വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതോടുകൂടിയാണ് വള്ളവും എടുത്തുകൊണ്ട് ഇറങ്ങേണ്ട ഗതികേടിലേക്ക് എത്തിയത്. കുഞ്ഞുങ്ങളുടെ സങ്കടം കണ്ടിട്ടാണ് സാറേ കടലിലിറങ്ങിയത് എന്ന് ആ യുവാവ് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. വളരെ വേദനിപ്പിക്കുന്ന വാക്കുകളായിരുന്നു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പരാതി പോലും എടുക്കാതെ കരഞ്ഞുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് പോലീസ് ഇറങ്ങിപ്പോയത്. തീരദേശത്തെ പല കുടുംബങ്ങളുടെയും അവസ്ഥയാണിത്. ഇതൊക്കെ അന്വേഷിക്കാൻ അവിടെയുള്ള പ്രബുദ്ധരായ ജനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിലുള്ളവരോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അതിനേക്കാൾ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. ലോക്ക്ഡൗൺ ലംഘിച്ചു, ഞങ്ങൾക്കൊക്കെ കൊറോണ പരക്കും സാറേ, അവനെ പിടികൂടണമെന്ന് നാട്ടുകാർ വിളിച്ച് പോലീസിനെ അറിയിക്കുമ്പോൾ ഒന്ന് തിരക്കാമായിരുന്നു അതിനു മുൻപ്. എന്തുകൊണ്ടാണ് വള്ളവും എടുത്തുകൊണ്ട് ഇറങ്ങിയെന്നുള്ളത്. അവനെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവനെ സഹായിക്കണമെന്നുള്ള ഒരു മനോഭാവം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പോലീസിന് മുന്നിൽ അവന് കരയേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായ ഒരു അവസ്ഥയാണിത്. പള്ളിത്തോട് മാത്രമല്ല നിരവധി മേഖലകളിൽ ഈ ഒരു സാഹചര്യം ഉണ്ടാക്കപ്പെടുന്നുണ്ട്. നാം അല്പമെങ്കിലും നേരം ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ, സ്വന്തമായി സഹായിക്കാൻ കഴിയില്ല എങ്കിൽ കൂടി അധികാരികളുടെ ശ്രദ്ധയിലെങ്കിലും പെടുത്തി അവർക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും വാങ്ങിക്കൊടുക്കാനുള്ള മനസ്ഥിതി കാണിക്കണം. കാരണം കേരളത്തിലേതെല്ലാവരും പ്രബുദ്ധരായ ജനങ്ങളാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷേ അവരുടെ പ്രബുദ്ധത സ്വന്തം കാര്യത്തിൽ മാത്രമാണ്, മറ്റുള്ളവരുടെ കാര്യത്തില്ല എന്നുള്ളത് ഇതുപോലെയുള്ള മനസാക്ഷിയില്ലാത്ത പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു. പ്രത്യേകിച്ച് തീരദേശ മേഖലകളിലെ ആളുകളാണ് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അവരുടെ ഏക വരുമാന മാർഗം മത്സ്യബന്ധനമാണ്. മത്സ്യബന്ധനം നിർത്തിയിട്ട് വീടുകളിൽ ഇരിക്കാൻ പറഞ്ഞാൽ അവർക്ക് കഴിക്കാൻ ആഹാരം വേണ്ടേ? അങ്ങനെ ഇല്ല എങ്കിൽ കൂടി അത് ലഭ്യമാക്കി കൊടുക്കേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെ കടമയാണ്. കൊറോണ വൈറസ് വ്യാപിക്കുന്ന ആദ്യ നാളുകളിൽ, വ്യാപിക്കുമോ എന്നുള്ള ഭയമുണ്ടായ ആദ്യ നാളുകളിലൊക്കെ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊക്കെ സ്വീകരിച്ച് കമ്മ്യൂണിറ്റി കിച്ചനൊക്കെ കൊണ്ടുവന്ന് വലിയ പൊട്ടിഘോഷിച്ചുകൊണ്ട് ഒരുപാട് പദ്ധതികൾ സംസ്ഥാന സർക്കാരും പ്രഖ്യാപിക്കുകയുണ്ടായി. അതൊക്കെ പാതി വഴിയിൽ നിലച്ചു പോയി എന്ന് മാത്രമല്ല, അത്യാവശ്യഘട്ടം വന്നപ്പോൾ ആരുമില്ല സഹായിക്കാനെന്ന അവസ്ഥയായി. രൂക്ഷമായ രീതിയിൽ വൈറസ് ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ വീടുകളിലെയും അടുപ്പ് പുകയുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ കടമയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആ കടമയുള്ളത് വീടിനടുത്തുള്ള അയൽവാസികൾക്കാണ്. അയൽവാസികൾ ഇക്കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകാം. മടിയുണ്ടാകും, കഴിക്കാനൊന്നുമില്ല, എന്തെങ്കിലും തരണേ എന്ന് ചോദിക്കാൻ, പ്രത്യേകിച്ച് വീടിനടുത്തുള്ളവരോട് ചോദിക്കാൻ മടിയുണ്ടാകും. അത് മനുഷ്യസഹജമായ ഒരു ബലഹീനതയാണ്. പക്ഷേ അതൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ടത് അവർക്ക് അന്നിനുള്ള അന്നമുണ്ടോ എന്ന് ചോദിച്ച് അന്വേഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇത്തരത്തിൽ നിരവധി പേർ നമ്മുടെ വീടുകളിന് സമീപമുണ്ട്. അവരെയൊക്കെ സഹായിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ വൈറസിനെ പിടിച്ചു കെട്ടുന്നതിനോടൊപ്പം നമ്മുടെ സഹജീവികൾ പട്ടിണി കിടന്ന് മരിച്ചു വീടുന്നത് നമുക്ക് തടയാനാകും. ഏതായാലും
ഇനി മുതലെങ്കിലും ഈ കേൾക്കുന്നവരെങ്കിലും നാളെ മുതൽ തൊട്ടടുത്തുള്ള വീടുകളിലുള്ളവർ കഴിച്ചോ എന്ന് തിരക്കുകയെങ്കിലും ചെയ്യേണ്ടത് ഇപ്പോഴത്തെ അത്യാവശ്യമാണ് മനസാക്ഷിയുള്ളവർ അത് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത